നമസ്കാരം. ഇത് വി വി വേണുഗോപാൽ. കൗമുദി ന്യൂസ് ട്രാക്ക് പ്രസന്റഡ് ബൈ ദുബായ് ഗോൾഡിന്റെ ഈ ലക്കത്തിലെ വാർത്തകളിലേക്കും വിശേഷങ്ങളിലേക്കും സ്വാഗതം. അബ്ദുൽ നാസർ മദനിക്ക് രോഗശയ്യയിലുള്ള അമ്മയെ കാണാൻ കേരളത്തിലെത്തണം. ഒപ്പം മകൻ്റെ വിവാഹം 9-ാം തീയതി തലശ്ശേരിയിൽ നടക്കുന്നു, അതിൽ പങ്കെടുക്കുകയും വേണം. ഈ രണ്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അപേക്ഷ സമർപ്പിച്ചപ്പോൾ കർണാടക സർക്കാർ മദനിയുടെ സുരക്ഷാ ചെലവിലേക്കായി 15 ലക്ഷം രൂപ കെട്ടിവെക്കണം എന്നാണ് ആവശ്യപ്പെട്ടത്. അത് വലിയ വിവാദമായി. അത് സംബന്ധിച്ച് കർണാടക സർക്കാരിന് കൂടി വിമർശനം തന്നെ ഏൽക്കേണ്ടി വന്നു കോടതിയിൽ നിന്ന്. ഇതാണ് ഇന്നത്തെ പല പത്രങ്ങളുടെയും പ്രധാന വാർത്ത. വാർത്താ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം തലക്കെട്ടുകൾ നോക്കാം. കേരളകൗമുദി, മദനി വിഷയത്തിൽ കർണാടക സർക്കാരിനെ കുടഞ്ഞ് സുപ്രീം കോടതി എന്നതാണ് മുഖ്യ വാർത്ത ആക്കിയിരിക്കുന്നത്. മലയാള മനോരമ മദ്യശാലകൾക്ക് പാത തുറക്കുന്നു എന്നതാണ് വാർത്ത. അതായത് സംസ്ഥാന ദേശീയ പാതകളിൽ നിന്ന് 500 മീറ്റർ വിട്ടു വേണം മദ്യശാലകളെന്ന നിബന്ധന മാറ്റിക്കൊണ്ട് മദ്യശാലകൾക്ക് പാത തുറക്കുന്നു എന്നതാണ് മുഖ്യ വാർത്ത. മാതൃഭൂമി, 2.5 ലക്ഷത്തിലേറെ സ്കൂളുകൾ ലയിപ്പിക്കും എന്നതാണ് കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ ഒരു നീക്കമാണ്. ദേശാഭിമാനി, ലോക്സഭയിൽ CPIM പ്രതിഷേധം, BJPയുടെ കള്ളക്കളി പൊളിച്ചു എന്നതാണ് മുഖ്യ വാർത്ത. അതായത് കേരളത്തിലാകെ കുഴപ്പമാണ്, ക്രമസമാധാനം ഇല്ല, ആകെ വഷളാണ്, രാഷ്ട്രീയ കൊലപാതകങ്ങൾ നിത്യസംഭവമാണ് എന്നെല്ലാം പ്രചരിപ്പിക്കുന്നു BJP എന്ന ഒരർത്ഥത്തിൽ BJPയുടെ കള്ളക്കളി പൊളിച്ചു എന്നതാണ് ദേശാഭിമാനിയുടെ പ്രധാന വാർത്ത. മാധ്യമം, മദനിയുടെ യാത്രാ ബിൽ സുപ്രീം കോടതി തിരിച്ചയച്ചു, കർണാടകയെ കുടഞ്ഞു. മംഗളം, മദനിയുടെ സുരക്ഷാ ചെലവ് കർണാടകയ്ക്ക് സുപ്രീം കോടതി വിമർശനം, യാത്ര മുടക്കലോ ലക്ഷ്യം എന്നാണ് സുപ്രീം കോടതി ചോദിച്ചത്. ദീപിക, കാശ്മീരിൽ മേജറിനും ജവാനും വീരമൃത്യു എന്നതാണ് മുഖ്യ വാർത്ത. ലഷ്കർ ഇ തൈബ കമാൻഡർ അബു ദുജാനയെയും കൂട്ടാളിയെയും കഴിഞ്ഞ ദിവസം ഏറ്റുമുട്ടലിൽ സൈന്യം വധിച്ചിരുന്നു. അതിൻ്റെ ഒരു ഒരു മറുപടി എന്നോണം മേജറിനും ജവാനും ഏറ്റുമുട്ടലിൽ മേജറും ജവാനും കൊല്ലപ്പെട്ടതാണ് ദീപികയുടെ മുഖ്യ വാർത്തയ്ക്ക് വിഷയമായത്. ദ ഹിന്ദു, നോട്ട ഓപ്ഷൻ ടു സ്റ്റേ ഇൻ രാജ്യസഭാ പോൾസ്. അതായത് നോട്ട രാജ്യസഭാ തിരഞ്ഞെടുപ്പിൽ ബാധകമാക്കരുത് എന്ന് കോൺഗ്രസ് കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ആ ആവശ്യം കോടതി തള്ളി. ആർ യു അപ്രിഹെൻസീവ് ഓഫ് ലൂസിംഗ്, സുപ്രീം കോർട്ട് ജഡ്ജ് കൗൺസൽ സിബൽ. ദ ടൈംസ് ഓഫ് ഇന്ത്യ, ചൈന എസ്കലേറ്റ്സ് റെട്ടറിക് ഓവർ ഡോക്ലാം സ്റ്റാൻഡ് ഓഫ്. ചൈനയുമായിട്ടുള്ള ബന്ധം വഷളായിട്ടുള്ള ആ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ് ദ ടൈംസ് ഓഫ് ഇന്ത്യയുടെ മുഖ്യ വാർത്ത. ദ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ്, വൈ നോട്ട ഈസ് എ ബിഗ് ഡീൽ ഫോർ അഹമ്മദ് പട്ടേൽ എന്ന് സുപ്രീം കോടതി ചോദിച്ചതാണ്. നിഷേധ വോട്ടിൻ്റെ ആവശ്യമില്ല എന്ന കോൺഗ്രസിൻ്റെ ആവശ്യം തള്ളിക്കൊണ്ടുള്ള സുപ്രീം കോടതിയുടെ നിലപാട് വ്യക്തമാക്കുന്നതാണ് ദ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ മുഖ്യ വാർത്ത. ഇനി നമുക്ക് വാർത്താ വിശദാംശങ്ങൾ നോക്കാം. മദനി വിഷയത്തിൽ കർണാടക സർക്കാരിനെ കുടഞ്ഞ് സുപ്രീം കോടതി എന്ന മുഖ്യ വാർത്തയുടെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. യാത്ര മുടക്കാനാണോ ശ്രമം എന്നും ഹൈലൈറ്റായിട്ട് നൽകിയിട്ടുണ്ട് കേരളകൗമുദി. അമ്മയെ കാണാനും മകൻ്റെ വിവാഹത്തിൽ പങ്കെടുക്കാനും കേരളത്തിലേക്കുള്ള യാത്രയ്ക്ക് PDP ചെയർമാൻ അബ്ദുൽ നാസർ മദനിയോട് 15 ലക്ഷം രൂപ സുരക്ഷാ ചെലവ് ആവശ്യപ്പെട്ട കർണാടക സർക്കാരിനെ സുപ്രീം കോടതി രൂക്ഷമായ ഭാഷയിൽ കുടഞ്ഞു. ആരുടെ മുന്നിലാണ് ഇത്തരം കണക്കുകൾ സമർപ്പിക്കുന്നത് എന്ന കാര്യം മറക്കരുതെന്നും അത് ബന്ധപ്പെട്ടവരെ അറിയിക്കണമെന്നും കർണാടക അഭിഭാഷകനെ കോടതി ഓർമ്മിപ്പിച്ചു. മദനിക്ക് സുരക്ഷ ഏർപ്പെടുത്തുന്നതിന് യാത്രാ ചെലവും ദിവസ ചെലവും മാത്രമേ വഹിക്കേണ്ടതുള്ളൂ എന്നും അത് എത്രയാണെന്ന് നാളെ തന്നെ അറിയിക്കണമെന്നും കോടതി ഉത്തരവിട്ടു എന്നിങ്ങനെ പോകുന്നു വാർത്ത. കേരളത്തിൻ്റെ സുരക്ഷ ആവശ്യമില്ല, സുരക്ഷ വേണ്ട എന്ന് സുപ്രീം കോടതി പറഞ്ഞു. കാരണം വെച്ചാൽ കർണാടക ജയിലിലാണ് മദനി ഇപ്പോൾ ഉള്ളത്, വിചാരണ തടവുകാരെ കഴിയുന്നത്. അപ്പോൾ കർണാടക സർക്കാരിൻ്റെ ചുമതലയാണ്. അതല്ലാതെ കേരളം ഈ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട കാര്യമില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയതും അനുബന്ധമായി കേരളം നൽകിയിരിക്കുന്നു. മുമ്പ് കേരളം സന്ദർശിച്ചപ്പോൾ 10,000 രൂപ മാത്രമാണ് നൽകിയതെന്ന് മദനിയുടെ അഭിഭാഷകരായ പ്രശാന്ത് ഭൂഷണും ഹാരിസ് ബീരാനും കോടതിയെ ബോധിപ്പിച്ചതും എടുത്ത് പറഞ്ഞു കോടതിയിൽ. മറ്റൊന്ന്, ഡി സിനിമാസിന് തിരശ്ശീല ഉയരില്ല എന്ന വാർത്തയാണ് കേരളകൗമുദി 1-ാം പേജിൽ തന്നെ പ്രാധാന്യത്തോടെ നൽകിയിട്ടുള്ളത്. കാരണം നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വൻ ക്രമക്കേടുകൾ കണ്ടെത്തി, കയ്യേറ്റ ഭൂമിയും ഉൾപ്പെടുന്നു ഡി സിനിമാസ് എന്ന
ദിലീപിൻ്റെ തിയേറ്റർ സമുച്ചയത്തിന് എന്ന് കണ്ടെത്തിയതിൻ്റെ പശ്ചാത്തലത്തിൽ ഡി സിനിമാസിൽ ഇനി തിരശ്ശീല ഉയരില്ല എന്ന വാർത്തയും കേരളമതി പ്രാധാന്യത്തോടെ തന്നെ നൽകിയിട്ടുണ്ട്. തിയേറ്റർ അടയ്ക്കാൻ നഗരസഭാ തീരുമാനമാണ്, ചാലക്കുടി നഗരസഭയുടെ തീരുമാനമാണത്. പ്രവർത്തിച്ചു വന്നത് ലൈസൻസ് ഇല്ലാതെ, വിജിലൻസ് അന്വേഷണം തീരും വരെ തുറക്കില്ല എന്നിങ്ങനെ ഹൈലൈറ്റ് നൽകിയിരിക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ മഞ്ജുവിനും കാവ്യയ്ക്കും മുമ്പേ ദിലീപിന് മറ്റൊരു പ്രണയം എന്ന വാർത്തയും ഉണ്ട് ഒന്നാം പേജിൽ കേരളമതിയുടെ. അച്ഛൻ്റെ വകയിലുള്ള ഒരു സഹോദരിയുടെ മകള് ആയിട്ടാണ് രജിസ്റ്റർ വിവാഹത്തിന് അപേക്ഷ നൽകി എങ്കിലും ആ പ്രക്രിയ പൂർത്തിയാക്കിയില്ല എന്നാണ് വാർത്തയിൽ പറയുന്നത്. അത് മഞ്ജുവിനെ പ്രണയിക്കും മുമ്പുള്ള ഒരു ഏർപ്പാടായിട്ടാണ് വാർത്തയിൽ പറയുന്നത്. ഇനി പ്രധാന വാർത്താ പേജിൽ ഉള്ളടക്കങ്ങൾ നോക്കാം. പശു മന്ത്രാലയം രൂപീകരിക്കുമെന്ന് BJP അധ്യക്ഷൻ അമിത്ഷാ പ്രസ്താവിച്ചതുമായി ബന്ധപ്പെട്ട് സുജീത്തിൻ്റെ വളരെ ശ്രദ്ധേയമായൊരു കാർട്ടൂൺ, വളരെ രസകരവും ശ്രദ്ധേയവുമായിട്ടുള്ളൊരു കാർട്ടൂണാണ് കാലികം പേജ് പ്രാധാന്യത്തോടെ കേരളമതി ഇന്ന് നൽകിയിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ BJPയെ ലോക്സഭയിൽ തിരിച്ചടിച്ച് CPM എന്നതാണ് പേജിലെ പ്രധാന വാർത്ത. അതായത് കേരളത്തിൽ ക്രമസമാധാന നില ആകെ കുഴപ്പത്തിലാണ്, ദിനേന എന്നോണം രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടക്കുന്നു എന്നെല്ലാമുള്ള BJPയുടെ പ്രചാരണത്തെ പൊളിച്ചടുക്കിക്കൊണ്ട് CPMന് വേണ്ടി P. കരുണാകരൻ ലോക്സഭയിൽ ശക്തമായി വാദിച്ചതാണ് വാർത്തയുടെ ഉള്ളടക്കം. ന്യൂഡൽഹിയിൽ നിന്നുള്ള റിപ്പോർട്ടാണത്. മറ്റൊന്ന്, അഭിഭാഷകനെ മാറ്റി ജാതകം തെളിയുമോ എന്ന് നോക്കാൻ ദിലീപ് എന്നതാണ് മറ്റൊരു വാർത്ത. അതായത് അഡ്വക്കേറ്റ് KN രാംകുമാറായിരുന്നു ദിലീപിന് വേണ്ടി ചാലക്കുടി കോടതിയിൽ, ക്ഷമിക്കണം, ആലുവ കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ ആദ്യം സമർപ്പിച്ചതും അത് തള്ളിയതുമെല്ലാം. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഹൈക്കോടതിയിൽ തന്നെയുള്ള വളരെ പ്രമുഖനായിട്ടുള്ള മറ്റൊരു ക്രിമിനൽ അഭിഭാഷകനെ ദിലീപിൻ്റെ സഹോദരൻ പോയി കാണുകയും വക്കാലത്ത് ഏൽപ്പിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു എന്നെല്ലാമാണ് ആ വാർത്തയിൽ പറയുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരാഴ്ചക്കുള്ളിൽ അപ്പുണ്ണിയെയും നാദശായെയും അറസ്റ്റ് ചെയ്യും എന്ന് വാർത്തയിൽ പറയുന്നുണ്ട്. തെളിവുകൾ നശിപ്പിക്കാനും കേസ് ഒത്തുതീർപ്പാക്കാനും ശ്രമിച്ചെന്ന കുറ്റമായിരിക്കും നാദശായ്ക്കെതിരെ ചുമത്തുക. അപ്പുണ്ണിക്കെതിരെ ഏതൊക്കെ കുറ്റം ചുമത്തണം എന്ന അന്വേഷണ സംഘം ഇതുവരെ തീരുമാനിച്ചിട്ടില്ല എന്നും വാർത്തയിൽ പറയുന്നുണ്ട്. ഇനി മനോരമയിലെ വാർത്താ വിശദാംശങ്ങൾ നോക്കാം. മദ്യശാലകൾക്ക് പാത തുറക്കുന്നു. അതായത് ദേശീയ സംസ്ഥാന പാതകൾക്ക് 500 മീറ്റർ അകലത്തിൽ മാത്രമേ മദ്യശാലകൾ പാടുള്ളൂ എന്ന നിബന്ധന, അത് പിന്നീട് അയവ് വന്നു. അതനുസരിച്ച് ദേശീയ സംസ്ഥാന പാതകളുടെ പദവി മാറ്റാമെന്ന് വകുപ്പ് സെക്രട്ടറിമാർ ശുപാർശ ചെയ്തിരിക്കുന്നു കേരളത്തിൽ. റിപ്പോർട്ട് ഈ മാസാവസാനം CPMഉം LDFഉം വിഷയം ചർച്ച ചെയ്യും എന്നും അനുബന്ധമായി നൽകിയിട്ടുണ്ട്. 1150 കോടി രൂപയാണ് പ്രതിദിനം, തുടർന്ന് ഒരു വർഷത്തിൽ 1150 കോടി രൂപയുടെ അധിക വരുമാനമാണ് മദ്യശാലകൾ തുറന്നാൽ ഉണ്ടാവുക. മദ്യശാലകൾ അടഞ്ഞുകിടക്കുന്നത് മൂലം സർക്കാരിന് നഷ്ടപ്പെടുന്നത് പ്രതിദിനം 3 കോടി രൂപയാണ് എന്ന് എക്സൈസ് കമ്മീഷണർ ഋഷിരാജ് സിംഗ് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത് അനുബന്ധമായി തന്നെ നൽകിയിട്ടുണ്ട്. കോടതി താഴിട്ടു, പിന്നെ വഴി തുറന്നു എന്ന അനുബന്ധ വാർത്തയുമുണ്ട്. അതിലിങ്ങനെ പറയുന്നു, ദേശീയ സംസ്ഥാന പാതകളുടെ 500 മീറ്റർ പരിധിയിൽ മദ്യവില്പന നിരോധിച്ച് കഴിഞ്ഞ March 31 സുപ്രീം കോടതി വിധി. എന്നാൽ പാതകളുടെ നഗരത്തിലൂടെ കടന്നുപോകുന്ന ഭാഗത്തെ മദ്യശാലകൾക്ക് ഇത് ബാധകം ആക്കേണ്ടതില്ല എന്ന് July 4 വിധിച്ചു. നഗരപരിധിക്കുള്ളിലെ റോഡുകളെ ദേശീയപാത വിഭാഗത്തിൽ നിന്ന് ഒഴിവാക്കി മദ്യശാലകൾക്ക് അനുമതി നൽകാൻ സംസ്ഥാനങ്ങൾക്ക് അധികാരമുണ്ടെന്നും സുപ്രീംകോടതി വ്യക്തമാക്കി. പ്രത്യേക അനുമതിയുടെ ആവശ്യം ഇതിന് ഇല്ല എന്നും വ്യക്തമാക്കപ്പെട്ടു. അതാണ് മനോരമയുടെ ഇന്നത്തെ മുഖ്യ വാർത്ത. ഇനി പ്രധാന വാർത്താ പേജിലെ ഉള്ളടക്കങ്ങൾ നോക്കാം. CPM സംസ്ഥാന സമിതിയിൽ ഗവർണർക്കും യെച്ചൂരിക്കും വിമർശനം എന്നതാണ് പേജിലെ പ്രധാന വാർത്ത. അതിൻ്റെ പ്രസക്ത ഭാഗങ്ങളിങ്ങനെയാണ്. കൂടിക്കാഴ്ച വിളിച്ചു വരുത്തലാക്കി രാജ്ഭവൻ പ്രതിജ്ഞിപ്പിച്ചു. കോൺഗ്രസ് പിന്തുണ തർക്കത്തിൽ യെച്ചൂരി മൗനം പാലിച്ചു എന്നിങ്ങനെ ഹൈലൈറ്റായി നൽകിയിട്ടുണ്ട് പ്രസക്ത ഭാഗങ്ങൾ വാർത്തയുടെ. തലസ്ഥാനത്തെ രാഷ്ട്രീയ സംഘർഷവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയെയും DGPയെയും വിളിച്ചു വരുത്തിയ ഗവർണറുടെ നടപടിക്കെതിരെ CPM സംസ്ഥാന സമിതിയിൽ വിമർശനം. മുഖ്യമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയെ അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയെന്ന തരത്തിലുള്ള ഗവർണർ ട്വീറ്റ് ചെയ്തത് ഔചിത്യമായില്ലെന്നും അംഗങ്ങൾ കുറ്റപ്പെടുത്തി. കൂടിക്കാഴ്ചയുടെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടതും കീഴ്വഴക്കം ഇല്ലാത്ത നടപടിയാണ്. ഇത് കാരണം മുഖ്യമന്ത്രിയെ വിളിച്ചു വരുത്തിയെന്ന് സ്ഥാപിക്കാൻ മാധ്യമങ്ങൾക്കുമായി. ഗവർണറുടെ നടപടി സദുദ്ദേശത്തോടെയാണോ എന്ന് സംശയമുണ്ടെന്നും അഭിപ്രായം ഉയർന്നു. സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ അവതരിപ്പിച്ച രാഷ്ട്രീയ റിപ്പോർട്ടിലായിരുന്നു ചർച്ച. ഗവർണറുടെ നടപടിയിൽ അസ്വാഭാവികത ഇല്ലെന്നും, എന്നാൽ ഈ നീക്കത്തിന് പിന്നിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ ഉണ്ടോ എന്ന് സംശയമുണ്ടെന്നും സെക്രട്ടറി റിപ്പോർട്ട് ചെയ്തു എന്നിങ്ങനെ പോകുന്നു ആ വാർത്താ വിശദാംശങ്ങൾ. ഇനി മാതൃഭൂമിയിലെ വാർത്താ വിശദാംശങ്ങൾ നോക്കാം.
രണ്ടര ലക്ഷത്തിലേറെ സ്കൂളുകൾ ലയിപ്പിക്കും എന്ന മുഖ്യ വാർത്തയിൽ മാധ്യമം പറയുന്നത് എൽ പി യു പി സ്കൂളുകൾ ലയിപ്പിക്കാൻ കരട് മാർഗരേഖയായി സംസ്ഥാനങ്ങളുടെ അഭിപ്രായം ഇക്കാര്യത്തിൽ തേടി കേരളം നിലപാടെടുത്തിട്ടില്ല എന്ന് വിദ്യാഭ്യാസ മന്ത്രിയായ സി രവീന്ദ്രനാഥ് വ്യക്തമാക്കിയതും ഹൈലൈറ്റായി നൽകിയിട്ടുണ്ട്. ന്യൂഡൽഹിയിൽ നിന്ന് ജോർഡി മലയിലിൻ്റെ റിപ്പോർട്ടാണ്. മികച്ച വിദ്യാഭ്യാസ സൗകര്യം ഒരുക്കുന്നതിന് ഒരു വില്ലേജിലെ എല്ലാ സർക്കാർ സ്കൂളുകളും ലയിപ്പിക്കാൻ കേന്ദ്ര നിർദ്ദേശം. ഇത് സംബന്ധിച്ച് മാനവ വിഭവശേഷി മന്ത്രാലയം തയ്യാറാക്കിയ കരട് മാർഗരേഖയിൽ സംസ്ഥാന സർക്കാരുകളുടെ അഭിപ്രായം തേടി. പുതുതായി കുട്ടികളെ ലഭിക്കാത്തവയും 30-ൽ താഴെ കുട്ടികൾ ഉള്ളവയും അധ്യാപകർ കുറവുമുള്ള സ്കൂളുകളെ ലയിപ്പിക്കണം എന്നാണ് നിർദ്ദേശം. എന്നിങ്ങനെ പോകുന്നു ആ വാർത്ത. ഇനി ഇന്നത്തെ മുഖപ്രസംഗങ്ങൾ. ഗുജറാത്തിലെ രാജ്യസഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെ രാഷ്ട്രീയ കുതിര കച്ചവടവും മറ്റും വാർത്തയിലുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി തന്നെ കർണാടകത്തിൽ കോൺഗ്രസിൻ്റെ സീനിയർ മന്ത്രി ശിവകുമാർ, അദ്ദേഹം 44 കോൺഗ്രസ് എം പിമാരെ, ഗുജറാത്തിൽ നിന്നുള്ള 44 കോൺഗ്രസ് എം പിമാരെ കർണാടകത്തിൽ കൊണ്ടുവന്ന് റിസോർട്ടിൽ ഒളിവിൽ താമസിപ്പിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വസതിയിൽ കഴിഞ്ഞ ദിവസം റെയ്ഡ് നടത്തി 10 കോടിയോളം രൂപ ഇൻകം ടാക്സുകാർ പിടിച്ചെടുത്തു. ഇതെല്ലാമായി ബന്ധപ്പെട്ടതാണ് കേരള മന്ത്രിയുടെ ഇന്നത്തെ മുഖപുസ്തകം. മന്ത്രിയെ വീഴ്ത്തിയ നികുതി റെയ്ഡ്. കോടിപതികൾ മന്ത്രിമാരാകുന്നതും മന്ത്രിമാരായ ശേഷം കോടിപതികൾ ആയിത്തീരുന്നവരും ധാരാളമുണ്ട്. കോൺഗ്രസ് നേതാവും പാർട്ടി അധ്യക്ഷ സോണിയാഗാന്ധിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായ അഹമ്മദ് പട്ടേലിനെ 6-ാം വട്ടവും രാജ്യസഭയിൽ എത്തിക്കുന്നതിനായി ഗുജറാത്തിലെ കോൺഗ്രസ് എം എൽ എമാരെ ഒന്നടങ്കം ചെല്ലും ചെലവും നൽകി ബാംഗ്ലൂരുവിൽ പാർപ്പിച്ചിരിക്കുന്ന കർണാടക ഊർജ വകുപ്പ് മന്ത്രി ഡി കെ ശിവകുമാറിൽ നിന്ന് കേന്ദ്ര ആദായ നികുതി വകുപ്പ് 10 കോടി രൂപയുടെ കണക്കിൽപ്പെടാത്ത പണം പിടികൂടിയതിൽ കോൺഗ്രസ് വല്ലാതെ ക്ഷോഭിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പേരിൽ ബുധനാഴ്ച പാർലമെൻറ്റിൻ്റെ ഇരു സഭകളുടെയും നടപടികൾ അവർ തടസ്സപ്പെടുത്തി. ബഹളം കാരണം രാജ്യസഭ ഉച്ചയ്ക്ക് ശേഷം പിരിയേണ്ടിയും വന്നു. ബി ജെ പിക്കാരുടെ കൺവെട്ടത്ത് നിന്ന് മാറ്റിപ്പാർപ്പിച്ചിട്ടുള്ള കോൺഗ്രസ് എം എൽ എമാരെ വിരട്ടാൻ വേണ്ടി രാഷ്ട്രീയ ദുരുദ്ദേശത്തോടെ കേന്ദ്രം ഒപ്പിച്ച പണിയാണ് ശിവകുമാറിനെതിരെയുള്ള റെയ്ഡ് എന്നാണ് ആരോപണം. ഏത് സമയത്തും കോൺഗ്രസ് നേതൃത്വത്തിന് ആശ്രയിക്കാവുന്ന പണപ്പെട്ടി എന്ന നിലയിൽ അറിയപ്പെടുന്ന ശിവകുമാറിന് വേദനയും നഷ്ടവും ഉണ്ടാക്കുന്ന നടപടികളിൽ കോൺഗ്രസ്സുകാർക്ക് അമർഷവും പ്രതിഷേധവും ഉണ്ടാകുന്നത് സ്വാഭാവികം. എന്നാൽ വീട്ടിലും അദ്ദേഹത്തിൻ്റെയും കുടുംബാംഗങ്ങളുടെയും സ്ഥാപനങ്ങളിലും അളവറ്റ തോതിൽ സൂക്ഷിച്ചിരുന്ന കള്ളപ്പണം പിടികൂടുന്നത് എങ്ങനെ അധാർമിക പ്രവൃത്തിയാകും എന്ന് ചോദിക്കുന്ന മുഖപ്രസംഗത്തിൽ ഇങ്ങനെ തുടരുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ സമ്പന്ന മന്ത്രിമാരിൽ 2-ാം സ്ഥാനത്താണ് ഈ ശിവകുമാറിൻ്റെ സ്ഥാനം എന്നും മുഖപ്രസംഗത്തിൽ പരാമർശമുണ്ട്. തുടർന്ന് ഇങ്ങനെ പറയുന്നു. 10 ആണ്ടുകൾക്ക് മുമ്പ് ആന്ധ്ര മുഖ്യമന്ത്രിയായിരുന്ന എൻ ടി രാമറാവുവാണ് ഭരണ പ്രതിസന്ധി ഉണ്ടായപ്പോൾ പിന്തുണ ഉറപ്പാക്കാനും സ്വന്തം പക്ഷത്ത് അവരെ ഉറപ്പിച്ചു നിർത്താനും എം എൽ എമാരെ ആട്ടിത്തെളിച്ചു കൊണ്ടുപോകുന്ന സമ്പ്രദായം തുടങ്ങിവെച്ചത്. സമീപകാലത്ത് ജയലളിതയുടെ മരണശേഷം തമിഴ്നാട്ടിലും ജനാധിപത്യത്തിന് കളങ്കം ചാർത്തിയ റിസോർട്ട് നാടകം അരങ്ങേറി എന്നിങ്ങനെ പോകുന്നു മുഖപ്രസംഗം. ആ ദുഷ്പ്രവണത ഇപ്പോഴും തുടരുന്നു. മന്ത്രി ശിവകുമാറാണ് ഇപ്പോൾ രാമറാവുവിൻ്റെയും ജയലളിതയും മറ്റും ജലധിത പിൻഗാമിയായി, സ്വയം അവരോധിക്കപ്പെട്ട ശശികലയുടെയും മറ്റും ചെയ്തികളുടെ ഒരു പിൻഗാമിയായി തീർന്നത് എന്നതാണ് ആ വിശേഷം. ഇനി മനോരമയുടെ മുഖപ്രസംഗം നോക്കാം. ജി എസ് ടി വിലക്കുറവ് ജനങ്ങളിൽ എത്തിക്കണം എന്നതാണ്. ജി എസ് ടി നടപ്പാക്കിയതിൽ ഒരുപാട് തൃപ്തിക്കുറവുകൾ അല്ലെങ്കിൽ കാര്യമായിട്ടുള്ള ഗൃഹപാഠം ചെയ്യാതെ നടപ്പാക്കിയ ഒരു നടപടി എന്ന രീതിയിൽ ഒരുപാട് പരാതികളുണ്ട്. അതുമായി ബന്ധപ്പെട്ടതാണ് മനോരമയുടെ മുഖപ്രസംഗം. ജി എസ് ടി വിലക്കുറവ് ജനങ്ങളിൽ എത്തിക്കണം, നാളത്തെ കൗൺസിലിൽ കേരളത്തിന് പ്രതീക്ഷ. നിത്യോപയോഗ സാധനങ്ങൾക്കടക്കം വില കുറയും എന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പ്രഖ്യാപനമാണ് ചരക്ക് സേവന നികുതിയെ ജനം പ്രതീക്ഷയോടെ വരവേൽക്കാനുള്ള മുഖ്യ കാരണം. പക്ഷേ രാജ്യത്തെ ഏറ്റവും വലിയ നികുതി പരിഷ്കരണം നടപ്പാക്കിയിട്ട് 1 മാസം കഴിഞ്ഞപ്പോഴുള്ള ചിത്രത്തിൽ ഒന്ന് വ്യക്തം. പ്രതീക്ഷിച്ചതുപോലെ വില കുറഞ്ഞിട്ടില്ല. പഞ്ചസാര, തേയില, ധാന്യങ്ങൾ, ഭക്ഷ്യെണ്ണ, സോപ്പ് തുടങ്ങി വില കുറയുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ച 101 ഉൽപ്പന്നങ്ങളിൽ മിക്കതും ഇപ്പോഴും വിൽക്കുന്നത് പഴയ വിലയ്ക്ക് തന്നെയെങ്കിൽ വിഡ്ഢികളായത് പൊതുജനമാണ്. ഇവയിൽ പലതിനും വില കൂടി എന്നത് മറ്റൊരു വൈരുദ്ധ്യം. ലിറ്ററിന് 20 രൂപ നിരക്കിൽ വിറ്റിരുന്ന കുപ്പിവെള്ളത്തിൻ്റെ നികുതി താണു, എന്നാൽ വില പഴയത് തന്നെ. നികുതി വർദ്ധിച്ചവയ്ക്കാകട്ടെ സ്വാഭാവികമായും വില കൂടുകയും ചെയ്തു എന്നിങ്ങനെ പോകുന്ന മുഖപ്രസംഗത്തിൽ ഇങ്ങനെയാണ് അവസാന ഭാഗത്ത് പറയുന്നത്. രാജ്യം ഏറ്റവും വലിയ നികുതി പരിഷ്കാരത്തിൻ്റെ പ്രാരംഭദശയിൽ നിൽക്കുമ്പോൾ നികുതി നിർണയത്തിൽ പാകപ്പിഴവുകൾ സ്വാഭാവികമാണ്.
എന്നാൽ പിഴവുകൾ തിരിച്ചറിഞ്ഞ് അവ തിരുത്താനുള്ള സമീപനമാണ് സർക്കാരിൽ നിന്ന് ഉണ്ടാകേണ്ടത്. നാളത്തെ ജി എസ് ടി കൗൺസിലിൽ നിന്ന് അത്തരം ജനഹിത തീരുമാനങ്ങളാണ് കേരളം പ്രതീക്ഷിക്കുന്നത് എന്നാണ് മുഖപ്രസംഗം എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖപ്രസംഗം അവസാനിക്കുന്നത്. ഇനി മാതൃഭൂമിയുടെ മുഖപ്രസംഗം നോക്കാം. തർക്കം തീരാത്ത സ്വാശ്രയ പ്രവേശനം എന്നതാണ്. നീറ്റ് വന്നിട്ടും സ്വാശ്രയ മെഡിക്കൽ പ്രവേശനം നീറ്റായി നടക്കുന്നില്ല ഇത്തവണയും എന്നതാണ് അവസ്ഥ. അതുമായി ബന്ധപ്പെട്ടാണ് മാതൃഭൂമിയുടെ ഇന്നത്തെ മുഖപ്രസംഗം. തർക്കം തീരാത്ത സ്വാശ്രയ പ്രവേശനം. എം ബി ബി എസ് പ്രവേശനത്തിലും നാഷണൽ എലിജിബിലിറ്റി കം എൻട്രൻസ് ടെസ്റ്റ് അതായത് നീറ്റ് അടിസ്ഥാനമാക്കിയതോടെ പ്രവേശനത്തിൽ മുൻവർഷങ്ങളുടെ വിവാദങ്ങൾക്ക് ഇനി സാധ്യത ഇല്ല എന്ന സുവിഭ പ്രതീക്ഷയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണയും സ്വാശ്രയ മെഡിക്കൽ പ്രവേശനം തർക്കത്തിലാണ്. ഏകീകൃത ഫീസ് നിശ്ചയിക്കുക മാത്രമാണ് സംസ്ഥാന സർക്കാരിനുണ്ടായിരുന്ന ചുമതല. ആദ്യം 5.5 ലക്ഷം രൂപ ഫീസ് നിശ്ചയിച്ച നടപടിക്ക് നിയമസാധുത ഇല്ല എന്ന് കണ്ട് സർക്കാരിന് പിൻവലിക്കേണ്ടി വന്നു. പിന്നീട് 5 ലക്ഷം രൂപ നിശ്ചയിച്ചെങ്കിലും അതും സ്വീകാര്യമല്ലാത്തതിനാൽ മാനേജ്മെൻറ്റുകൾ കോടതിയെ സമീപിച്ചിരിക്കുന്നു. ഇത്തവണ പ്രവേശന നടപടികളിൽ സർക്കാരിന് പല പിഴവുകളും പറ്റി. സ്വാശ്രയ നിയമം സംബന്ധിച്ച ഓർഡിനൻസ് അപാകങ്ങൾ ബോധ്യപ്പെട്ടതിനാൽ തിരുത്തി ഇറക്കേണ്ടി വന്നു. ആലോചനയില്ലാതെ മതസംഘടനകൾക്ക് സീറ്റ് നിശ്ചയിച്ചു നൽകിയതും എതിർപ്പ് കാരണം പിൻവലിച്ചു. സ്വാശ്രയ മെഡിക്കൽ പ്രവേശനം അനിശ്ചിതത്വത്തിലാണ് എന്ന ധാരണയാണ് ഇതെല്ലാം സൃഷ്ടിച്ചത്. എന്നാൽ മാനേജ്മെൻറ്റുകൾക്ക് വഴങ്ങാത്തതിനാൽ ഉള്ള പ്രതിബന്ധങ്ങളായാണ് സർക്കാർ ഈ സാഹചര്യത്തെ വിലയിരുത്തുന്നത് എന്നിങ്ങനെ പറയുന്ന മുഖപ്രസംഗത്തിൽ മതിയായ ഗൃഹപാഠം നടത്തിയിരുന്നെങ്കിൽ സർക്കാരിന് ഇക്കാര്യത്തിൽ ഇത്തരമൊരു വീഴ്ച അല്ലെങ്കിൽ പിഴവ് സംഭവിക്കില്ലായിരുന്നു എന്നും പറയുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ബിസിനസ് വാർത്തകൾ നോക്കാം. കൊച്ചി റിഫൈനറിയിൽ കേരളത്തിലെ ഏറ്റവും വലിയ വിദേശ നിക്ഷേപം വരാൻ പോകുന്നു എന്നതാണ് വാണിജ്യം പേജിൽ കേരള കൗമുദിയിൽ നിന്ന് പ്രാധാന്യത്തോടെ നൽകിയിരിക്കുന്ന ഒരു വാർത്ത. പേജിലെ മുഖ്യ വാർത്ത തന്നെ അതാണ്. കൊച്ചി റിഫൈനറിയിൽ കേരളത്തിലെ ഏറ്റവും വലിയ വിദേശ നിക്ഷേപം. 2500 കോടി രൂപ നിക്ഷേപിച്ച് ബ്രിട്ടീഷ് കമ്പനി. ബ്രിട്ടൻ ആസ്ഥാനമായുള്ള പ്രമുഖ ഇൻഡസ്ട്രിയൽ ഗ്യാസ് ഉത്പാദക കമ്പനിയായ എയർ പ്രോഡക്ട്സ് കൊച്ചിയിൽ BPCL റിഫൈനറി വിപുലീകരണ പദ്ധതിയിൽ $40 കോടി അതായത് 2500 കോടി രൂപയുടെ നിക്ഷേപം നടത്തി. കേരളം നേടുന്ന ഏറ്റവും വലിയ വിദേശ നിക്ഷേപം ആണിത്. IREP യിലേക്ക് ആവശ്യമായ ഹൈഡ്രജൻ, നൈട്രജൻ തുടങ്ങിയവയാണ് എയർ പ്രോഡക്ട്സ് ഇവിടെ നിന്ന് ലഭ്യമാക്കുന്നത്. കഴിഞ്ഞ മാർച്ച് മുതൽ എയർ പ്രോഡക്ട്സിൽ നിന്ന് ഗ്യാസ് ലഭിച്ചു തുടങ്ങി എന്നിങ്ങനെ തുടരുകയാണ് വാർത്ത. മുഖ്യമന്ത്രി ഈ ഒരു പുതിയ സാഹചര്യം വിലയിരുത്തി എന്ന അനുബന്ധ വാർത്തയും നൽകിയിട്ടുണ്ട് പേജിൽ. മനോരമ ഇന്ന് സാമ്പത്തികം പേജിൽ ദേശീയ പാതയോരങ്ങളിൽ ഹൈവേ വില്ലേജ് വരുന്നു എന്ന കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ സംരംഭത്തെക്കുറിച്ചാണ് മുഖ്യവാർത്തയാക്കിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ 1000 കേന്ദ്രങ്ങൾ, പദ്ധതി സ്വകാര്യ പങ്കാളിത്തത്തോടെ. ദേശീയപാതകളിൽ 50 കിലോമീറ്റർ ഇടവിട്ട് യാത്രക്കാർക്കും വാഹനങ്ങൾക്കും പാർക്കിംഗ് സൗകര്യം, ഫുഡ് കോർട്ട്, വിശ്രമകേന്ദ്രം എന്നിവ ഒരുക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനം. ഹൈവേ വില്ലേജ്, ഹൈവേ നെസ്റ്റ് എന്നീ പേരുകളിലാകും കേന്ദ്രങ്ങൾ അറിയപ്പെടുക. പദ്ധതിയുടെ ലോഗോ പ്രകാശനത്തിനിടെ മന്ത്രി നിതിൻ ഗഡ്കരിയാണ് വിശദാംശങ്ങൾ അറിയിച്ചത്. രാജ്യത്തെ ഹൈവേകളിലെ വഴിയോരങ്ങളിൽ മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് സൗകര്യങ്ങൾ കുറവാണ് എന്നത് പരിഹരിക്കുകയാണ് ലക്ഷ്യം. ഒപ്പം തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കാനുമാകുമെന്നും മന്ത്രി പറഞ്ഞു. പാർക്കിംഗ്, ഭക്ഷണം, വിശ്രമം എന്നിവ മാത്രമല്ല ഓരോ പ്രദേശത്തെയും പ്രത്യേക ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കേന്ദ്രങ്ങളും ഇതോടൊപ്പം ഉണ്ടാകും. സ്വകാര്യ പങ്കാളിത്തത്തോടെയാണ് പദ്ധതി നടപ്പാക്കുക എന്നിങ്ങനെ പോകുന്നു ആ വാർത്ത വിശേഷങ്ങൾ. ഇനി മാതൃഭൂമിയുടെ വാണിജ്യം പേജിലെ വിശേഷങ്ങൾ നോക്കാം. നീര ഉത്പാദനം വർദ്ധിപ്പിക്കാൻ നാളികേര ബോർഡ് കർഷകർക്ക് പരിശീലനം നൽകുന്നു എന്നതാണ് പേജിലെ പ്രധാന വാർത്ത. കൊച്ചിയിൽ നിന്ന് രേഷ്മ ഭാസ്കരൻ്റെ റിപ്പോർട്ടാണ്. കേരളത്തിലെ നാളികേര കർഷകർക്കും തൊഴിലാളികൾക്കും വലിയ പ്രതീക്ഷ നൽകിയ നീരയ്ക്ക് ഇപ്പോൾ പഴയ വീര്യമില്ല. സാങ്കേതിക വിദഗ്ധരുടെ കുറവും ഓഫ് സീസണും ആയതോടെ കേരളത്തിലെ നീര ഉത്പാദനം പ്രതിസന്ധിയിൽ ആയിരിക്കുകയാണ്. നീര ഉത്പാദനം വർദ്ധിപ്പിക്കാൻ കേരളത്തിൽ കർഷകരടങ്ങുന്ന 15 ബാച്ചിന് പരിശീലനം നൽകാനാണ് നാളികേര വികസന ബോർഡ് ഒരുങ്ങുന്നത്. കേരളത്തിലെ നീര ഉത്പാദനത്തിലെ പ്രതിസന്ധിക്ക് പ്രധാന കാരണം സാങ്കേതിക വിദഗ്ധരുടെ കുഴിഞ്ഞുപോക്കാണ് എന്നിങ്ങനെ പോകുന്നു വാർത്ത. നമ്മൾ പല കാര്യങ്ങളും തുടങ്ങി വയ്ക്കും, എന്നാൽ അതിൽ മികവ് കാണിക്കാനോ അല്ലെങ്കിൽ ഒരു തുടർച്ച ഉണ്ടാക്കാനോ നമുക്ക് സാധിക്കാറില്ല. ഇത് മറ്റ് സംസ്ഥാനങ്ങൾ ഇതിന് മുതലെടുക്കുന്നു എന്ന അനുബന്ധ വാർത്തയും നൽകിയിട്ടുണ്ട് മാതൃഭൂമി വാണിജ്യം പേജിൽ. നീരയുടെ ഗുണമെടുക്കാൻ അയൽ സംസ്ഥാനങ്ങൾ. കേരളം, ആന്ധ്ര സംസ്ഥാനങ്ങളിലാണ് നീര ഉത്പാദനം ഉണ്ടായിരുന്നത്. എന്നാൽ നീരയുടെ സാധ്യത തിരിച്ചറിഞ്ഞ അയൽ സംസ്ഥാനങ്ങൾ മുന്നേറ്റത്തിനുള്ള തയ്യാറെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. തമിഴ്നാടും കർണാടകയും കൂടി മുന്നോട്ട് വന്നതോടെ രാജ്യത്ത് നീര ഉത്പാദനം വർദ്ധിക്കും. ഇത് കേരളത്തിന് തിരിച്ചടി ആകും എന്ന് ഉറപ്പാണ്. നീര ഉത്പാദനം കൂട്ടിയില്ലെങ്കിൽ
നേര വിപണി മറ്റ് സംസ്ഥാനങ്ങൾ കൈയടക്കുന്ന സ്ഥിതിയാണ് വരുന്നത് എന്നിങ്ങനെ പോകുന്നു ആ വാർത്താ വിശദാംശങ്ങൾ. ഇത് കേരളത്തിന് ആദ്യമായി സംഭവിക്കുന്ന കാര്യമല്ല. വളരെ സമ്പന്നമായിട്ടുള്ള കേരളത്തിൽ എന്ന പേര് തന്നെ കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. അതിനെ മതിയായ രീതിയിൽ ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. നമുക്കറിയാം ഗോവയിൽ കേരളത്തിൽ നിന്നും അതുപോലെ തന്നെ കച്ചുമാങ്ങയിൽ നിന്നുമെല്ലാം മദ്യം ഉണ്ടാക്കി വളരെ ലാഭകരമായ സ്ഥിതി ഉണ്ടാക്കുന്നു. നമുക്കതും സാധിച്ചിട്ടില്ല ഇതേവരെ. ഇങ്ങനെയുള്ളൊരവസ്ഥയിലാണ് നമ്മൾ എന്നതാണ് യാഥാർത്ഥ്യം. ഇനി നമുക്ക് ഇന്നത്തെ സ്പോർട്സ് വാർത്തകൾ നോക്കാം. ഏഷ്യൻ അത്ലറ്റിക് മീറ്റിൽ 1500 മീറ്ററിൽ സ്വർണം നേടി യോഗ്യത ഉണ്ടാക്കിയിട്ടും പി യു ചിത്രയ്ക്ക് പങ്കെടുക്കാൻ സാധിക്കാതെ പോയ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് ഇന്ന് ലണ്ടനിൽ തുടക്കമാവുകയാണ്. അതിലുള്ള ഒരു ഹൈലൈറ്റായിട്ട് പറയാവുന്നത് ഉസൈൻ ബോൾട്ടിൻ്റെ അവസാനത്തെ മത്സരമാണ് ഇത് എന്നതാണ്. അന്താരാഷ്ട്ര മീറ്റിൽ ഉസൈൻ ബോൾട്ട് അവസാനമായി പങ്കെടുക്കുന്ന ഒരു മീറ്റ് കൂടിയാണിത്. ലോക ചാമ്പ്യൻഷിപ്പ് 4 മുതൽ 13 വരെയാണ് ലണ്ടനിൽ നടക്കുന്നത്. ഉസൈൻ ലാസ്റ്റ് ബോൾട്ട് എന്ന ആകർഷകമായ തലക്കെട്ടോടുകൂടിയാണ് കേരളകൗമുദി കളിക്കളം പേജിൽ ഈ വാർത്ത ഇന്ന് മുഖ്യമായി അവതരിപ്പിച്ചിരിക്കുന്നത്. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് ഇന്ന് ലണ്ടനിൽ തുടക്കം. ഇതിഹാസ താരം ഉസൈൻ ബോൾട്ടിൻ്റെ അവസാന അന്താരാഷ്ട്ര മീറ്റ് ആണ് ഇത്. മോയും മടങ്ങുന്നു എന്ന അനുബന്ധ വാർത്തയുണ്ട്. അതായത് ബ്രിട്ടീഷ് അത്ലറ്റ് മോ ഫെറായുടെയും അവസാനത്തെ മത്സരമാണിത്. കഴിഞ്ഞ 2 ഒളിമ്പിക്സുകളിലും 3 ലോക ചാമ്പ്യൻഷിപ്പുകളിലും 5000, 10000 മീറ്ററുകളിൽ സ്വർണം നേടിയ ബ്രിട്ടീഷ് അത്ലറ്റ് മോ ഫെറായുടെയും അവസാന അന്താരാഷ്ട്ര മീറ്റാണിത്. ഇന്ന് മോ 10000 മീറ്റർ ഫൈനലിന് ഇറങ്ങും എന്നിങ്ങനെ പറയുന്നു. ലക്ഷ്മൺ ഇന്നിറങ്ങും. ഇന്ന് നടക്കുന്ന 10000 മീറ്റർ ഫൈനലിൽ ഇന്ത്യൻ അത്ലറ്റ് ജി ലക്ഷ്മൺ മത്സരിക്കാൻ ഇറങ്ങും എന്നും പറയുന്നു. ചിത്രയുടെ കണ്ണീർ വീണ കളിക്കളമാണ് ഇത് എന്ന അനുബന്ധ വാർത്തയുമുണ്ട്. കൗമുദി ന്യൂസ് ടാക്കിൻ്റെ ഈ ലക്കം ഇവിടെ അവസാനിക്കുന്നു. നാളെ വീണ്ടും ഇതേ സമയത്ത്. എല്ലാവർക്കും നല്ല ഒരു ദിവസവും നേരുന്നു.